നമസ്കാരം സുഹൃത്തുക്കളെ, ലീസ് ഇൻഫോമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ പുതിയൊരു മോഡൽ, ഇതുവരെ ഇല്ലായിരുന്ന ഒരു സൈസ്, പുതിയൊരു സൈസ് കേജ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. 20 കോഴിയെ വളർത്തുന്ന ഒരു ഹൈടെക് കേജാണിത്. നേരത്തെ വന്നിരുന്നതെന്ന് പറയുന്നത് 14 കോഴി, 24 കോഴി, 30 കോഴി, ആ ഒരു സൈസാണ്. ഇപ്പോൾ 14-24 ഇടയ്ക്കായിട്ട് 20 കോഴി എന്ന് പറഞ്ഞാൽ ഒരു പുതിയ മോഡൽ പരിചയപ്പെടുത്താനാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഇതെന്ന് പറയുന്നത് നമുക്ക് 6 കോഴി 4 കോഴിയെ വെച്ചിട്ടാണ്, 6 കോഴിയെ 4 കോഴിയെ വെച്ച് അങ്ങനെ 10 കോഴി ഒരു സൈഡിൽ, അങ്ങനെ 4 അറയായിട്ടുള്ള കൂടാണ് വരുന്നത്. 5-5 അല്ല, 6-4 ആ ഒരു സൈസിലാണ് ആ കേജ് വരുന്നത്. നമുക്ക് നിപ്പിൾ ഡ്രിങ്കർ, തീറ്റിപ്പാത്രം, മുട്ട ഉരുണ്ട് വരുന്നത്, അതിൻ്റെ കവറിങ്, സ്റ്റാൻഡ്, മേളത്തെ ഷീറ്റ്, ഇത്രയാണ് വരുന്നത്. പിന്നെ അതിനകത്ത് ബാക്കിയുള്ള ഹൈടെക് കൂടിന്, നോർമൽ ഹൈടെക് കൂടിനകത്ത് വരുന്ന പോലെ തന്നെ എല്ലാ കാര്യങ്ങളും ഉണ്ട്. 4 അറയാണ്. 14 എന്ന് പറയുമ്പോൾ 2 അറയാണ്. 20 എന്ന് പറയുമ്പോൾ 4 അറയായിട്ടാണ് വരുന്നത്. ടാറ്റയുടെ മെഷാണ് ഉപയോഗിച്ചിരിക്കുന്നത്. മുട്ടയുടെ കവറിംഗ് ആയിട്ട് വരുന്നത് നോർമൽ GI മെഷാണ്. കേജിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് 4 അടി നീളം, 4.25 അടി വീതി, അത്രയാണ് വരുന്നത്. എക്രയുടെ ഉൾപ്പെടെയുള്ള വീതി എന്ന് പറയുന്നത് 4.25 അടി. പിന്നെ ഫീഡറുണ്ട്. മുട്ടയുടെ കവറിംഗ് ആയിട്ട് വരുന്ന മെഷ് എന്ന് പറയുന്നത് നോർമൽ GI മെഷാണ്. അതിന് മാത്രമാണ് നമ്മൾ പെയിൻറ്റ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമുള്ളത്. കേജിൻ്റെ ഈ ഒരു മുട്ടയുടെ കവറിംഗ് ആയിട്ട് വരുന്ന മെഷിന് നമ്മൾ പെയിൻറ്റ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. അത് നോർമൽ GI മെഷാണ് അത് വരുന്നത്. ബാക്കി കേജിൻ്റെ മെഷ് എന്ന് പറയുന്നത് ടാറ്റയുടെ പൗൾട്രി ഗ്രേഡ് മെഷാണ്. അത് പെയിൻറ്റ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. നമുക്ക് ഇതിൻ്റെ ഡെലിവറി എന്ന് പറയുന്നത് ട്രിവാൻഡ്രം മുതൽ തൃശ്ശൂർ വരെയാണ് ഡെലിവറി വരുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് ഞാനിതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാൻ, വിലയും ബാക്കി കാര്യങ്ങളൊക്കെ. അതിനെപ്പറ്റി കൂടുതലായിട്ട് എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഡെലിവറി സംബന്ധമായ കാര്യങ്ങൾക്കും കൂട് ബുക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ടും ആ ഒരു നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കൂടും എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന്, ഉപകാരപ്പെടുമെന്നും വിചാരിക്കുന്നു. വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.